Okay, soll ich starten? Ah, yes. ഹലോ, ഗുഡ് ഈവനിങ് ആദരണീയ ഗുരുജനങ്ങളെ, പ്രിയമുള്ളവർ. മരിയൻ അലുമിനി അസോസിയേഷൻ കുട്ടിക്കാലം കരിയർ ആൻഡ് പ്രൊഫഷണൽ ജേർണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ ഫംഗ്ഷൻ ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രയസം. ഇതിന്റെ വോളിയത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? കേൾക്കാവോ? ഞാൻ വോളിയം വാസ് നോട്ട് ഓഡിബിൾ. ഓഡിയോ വോളിയം കുറവാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, മൂവിങ് ഓൺ. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ വെൽക്കം സ്പീച്ച് പഠിക്കുവാനായി ഏറ്റവും സ്നേഹമുള്ള അജിമോൻ ശ്രമിക്കുകയാണ്. നമ്മുടെ കരിയർ മൂവിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ വളരെയധികം താല്പര്യം കാണിക്കുന്നു. ഇതിന്റെ ഓരോ എപ്പിസോഡിലും നിരവധി സജഷൻസ് നൽകി ഈ കരിയർ മൂവിന്റെ പ്രവർത്തനങ്ങളിൽ ആദ്യം മുതൽ സജീവമായിരുന്ന അജിമോൻ ചേട്ടനെ വെൽക്കം സ്പീച്ചിന്. ഹേയ്, താങ്ക് യു ബലു. കൻ യു ഗൈസ് ഹിയർ മീ? Can you hear me? Yes. Yes, thank you. So good evening all. I consider it as an honor to get an opportunity to welcome you all. First, I would like to, invite and welcome Professor Dr. Ajiman George, Principal Marian College, to this program. Ajiman sir, hearty welcome. Thank you. Next, I like to welcome Reverend Dr. Roy Abraham, Director Zion Bangalore, to this program. Hearty welcome, Roy Achan. We all are eagerly waiting to hear and learn from you. Next, I'd like to welcome the teaching and non-teaching staff of Marian College. You are always in our hearts. Hearty welcome. Next, I would like to welcome the leadership team of Marian College, Marian Career Wing, Marian Alumni Association, Mr. Twinkle Abraham, Advocate Nelson, and other leaders. Most welcome. Last but most importantly, I like to welcome my brothers and sisters of Marian. Right now, you may be a student or a software engineer or an accountant or whichever position you are in, but I am sure that you can become whomever you want to be by applying the right strategy which you are going to learn. I welcome you all to this relevant and very useful session. Thank you. Thank you. നമ്മുടെ മരിയൻ അലുമിനി അസോസിയേഷൻ കരിയർ ആൻഡ് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് വിംഗ് എന്ന് പറയുന്ന ഒരു വിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിന് ആദ്യം മുതൽ വളരെയധികം താല്പര്യം കാണിക്കുകയും അതിന്റെ ഓരോ എപ്പിസോഡിലും പങ്കെടുക്കുകയും ഓരോ സജഷൻസ് നൽകുകയും ചെയ്ത് ഇതിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം മുതൽ സജീവമായിരുന്നത് നമ്മുടെ കോളേജ് പ്രിൻസിപ്പൽ അജിമാൻ സാറാണ്. അപ്പോൾ അജിമാൻ സാറിനെ പ്രിൻസിപ്പൽസ് മെസ്സേജ് നൽകാനായി വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. താങ്ക് യു ബാലു. Most Reverend Father Dr. Roy Abraham,
അഡ്വക്കേറ്റ് നെൽസൺ ജോസഫ്, മിസ്റ്റർ ബാലു എം കൃഷ്ണ, മിസ്റ്റർ അജിമോൻ വർഗീസ്, ട്വിങ്കിൾ എബ്രഹാം, ആൻഡ് മൈ ഡിയർ കൊളീഗ്സ് ആൻഡ് ദ പാർട്ടിസിപ്പൻസ് ഓഫ് ദിസ് സെഷൻ. ഐ എം എക്സ്ട്രീംലി ഹാപ്പി ദാറ്റ് ദ കരിയർ ആൻഡ് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് വിങ് ഓഫ് മെരിയൻ അലുമ്നി അസോസിയേഷൻ ഈസ് ഓർഗനൈസിംഗ് പ്രോഗ്രാംസ് ഓഫ് ദിസ് കൈൻഡ്. So I take this opportunity as an honor to be with each and every one of you and appreciate and congratulate the sincere effort that is being taken by the Marian Alumni Association office bearers, particularly the president of Marian Alumni Association, Advocate Nelson Joseph, and the director of the Career and Professional Development Wing, Twinkle Abraham. He is very keen in organizing programs of this kind, which is very, very useful for the students of Marian College. So I take this opportunity to thank each and every one of you for the kind of fruitful, meaningful activities you are organizing. And I am all the more happy that Father Dr. Roy Abraham is here with us to lead a session on strategy thinking skills for a competitive edge for students and professionals. So very eagerly waiting to listen to the words of Father Dr. Roy Abraham, and I am sure that this talks will be of immensely use for all the participants. And I take this opportunity to thank Roy Achan for spending time for this kind of a seminar. So once again I thank and congratulate and express my happiness to be with all of you in this evening online. Thank you, I remain. Thank you, sir. Roy-ne kuriche oru aamukhamo mukhavariyo onnum aavashyamilla. Namukkellavarkkum suparichithanaya vyaktithvamaana Roy-chan. Engilum ithu Marian Alumni Association-inte oru program aayathukondu thanne namu cheriya reethiyilulla oru formal agenda idu keep cheyyunnundu. Athukondu maatram Roy-ne ee webinar-ilekku ഒഫീഷ്യലായി സ്വാഗതം ചെയ്യുന്നതിന്, പരിചയപ്പെടുത്തുന്നതിന്, മരിയൻ അലുമിനി അസോസിയേഷന്റെ ഒരു ഫെലിസിറ്റേഷൻ നൽകുന്നതിനുമായി നമ്മുടെ മരിയൻ അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നെൽസൺ ജോസഫിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. താങ്ക് യു ബാലു. ഗുഡ് ഈവനിങ് ഓൾ. ഒരിക്കൽ നമ്മുടെ നടൻ ശ്രീനിവാസനോട് ഒരു ഇന്റർവ്യൂവർ ചോദിച്ചു, താങ്കൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു സംഭാവന എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ ചെയ്യാത്ത സിനിമകളാണ് ഞാൻ ചെയ്ത ഏറ്റവും നല്ല സംഭാവന മറ്റു മലയാള സിനിമകളെന്ന് പറയുന്നത്. ഞാൻ അഭിനയിക്കാത്ത അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യാത്ത സിനിമകളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ എനിക്കും പറയാനുള്ളതാണ്, ഈ ഒരു പ്രോഗ്രാമിന് എനിക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യാനുണ്ടെങ്കിൽ റോയി അച്ഛനെയും അദ്ദേഹത്തെ കേൾക്കാനിരിക്കുന്ന ആളുകളുടെയും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ച് സമയം കളയാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന സംഭാവന. അതുകൊണ്ട് ആശംസയൊക്കെ ഒറ്റ വാക്കിൽ ഒതുക്കുന്നു, മരിയൻ അലുമിനി അസോസിയേഷൻ്റെ വക എല്ലാ ആശംസകളും നേരുന്നു. റോയി അച്ഛനെ കുറിച്ച് പ്രത്യേകിച്ച് ഇൻട്രൊഡ്യൂഷനോ അല്ലെങ്കിൽ ഇപ്പോൾ അവതരിപ്പിക്കലോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് എത്രത്തോളം അപ്രസക്തമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജീസ് നമ്മളെല്ലാം ആ കാലഘട്ടത്തിൽ കൂടെ കടന്നുപോയോ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡീലിംഗ് വിത്ത് സ്റ്റുഡൻസ്, ഡീലിംഗ് വിത്ത് പേരൻസ്, ഡീലിംഗ് വിത്ത് ദ സ്റ്റാഫ് അല്ലെങ്കിൽ പബ്ലിക്, എല്ലാം ഒരു എന്താ പറയുക, ഒരു മാസ്റ്റർ ഓഫ് വി ആർ ലേണിംഗ് ഫ്രം ദി മാസ്റ്റർ എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരാളുടെ അടുത്ത് നിന്ന് അതിൻ്റെയൊക്കെ ഒരു ലേണിങ്സ്, ഒരു ക്ലാസ് റൂം ലെക്ചർ പോലെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ക്ലാസ് റൂമിൽ ഇരിക്കാൻ പറ്റാത്ത നമ്മളെപ്പോലുള്ള ഒരുപാട് പേർക്ക് അത് വലിയൊരു അനുഭവമായിരിക്കും. ആ അനുഭവത്തിന് വേണ്ടി നമ്മളെല്ലാം കാതോർത്തിരിക്കുന്നു. ഇങ്ങനൊരു അവസരത്തിൽ നമുക്ക് വേണ്ടി ഇങ്ങനൊരു സെഷൻ എടുക്കാൻ ഈ തിരക്കുകൾക്കിടയിലും വന്നിട്ടുള്ള റോയിച്ചിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ഈ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ വിഷിംഗ് യു ഓൾ എ വെരി ഗ്രേറ്റ് ഈവനിങ് വിത്ത് റോയിച്ചൻ. റോയിച്ച, ഓവർ ടു യു. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്. Most respected Principal Dr. Ajimon George, other faculty who are my former colleagues in Marian, Marian Alumni Association President, Tungulan and I will say that I'm very happy to be here in the theater. I'm very happy. Ajimon, we are always and constant contact, so seeing other faces. I directly ended up to the topic, which is understood to be. I am going to
I did not intend to give any formal explanation on what is strategic thinking and all that. Instead, I prepared myself to remain based on my experience. I will share. Then we can have a few question and answer sessions. ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് ഇഫ് സംബഡി കൻ ആഡ് ഓൾസോ വിത്ത് ദയർ എക്സ്പീരിയൻസ് ഇറ്റ് ക്യാൻ മേക്ക് ദി പ്രോഗ്രാം റിച്ചർ നോട്ട് ദാറ്റ് ഐ ആം ഷെയറിംഗ് സംതിങ് അതേസ് ആർ ലിസണിങ് വി ഓൾ ടുഗദർ വി മേക്ക് ദി ഈവനിങ് മീനിങ് ഫുൾ അതിലേക്ക് എനിക്ക് ക്ഷണിക്കുകയാണ് കാരണം വെൻ ഐ ലുക്ക് അറ്റ് മൈ സ്റ്റുഡൻസ് മെനി ഓഫ് ദം ആർ ഹാവിങ് ടൺസ് ഓഫ് ന്യൂമറസ് എക്സ്പീരിയൻസസ് വിച്ച് ആർ റിച്ചർ ദാൻ വാട്ട് ഐ ഹാഡ് ഇൻ മൈ ലൈഫ് ദോ ഐ മൈറ്റ് ഹാവ് ലിവ്ഡ് മോർ ദാൻ all of you who are in the participation that doesn't mean mine is much richer ekkil njan onnu paranju povana I will not I have confined my thoughts to five ideas only which I will explain in brief aadithe thanne enikku parayanulla strategic thinking ne kurichu parayumbom the way I look at is കാണാമോ അതിന് മുകളിൽ എഴുതി ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ് എന്നാണ് വട്ട് ഐ ഹാവ് റിട്ടേൺ വാസ് ഐ വെദർ ഇറ്റ് ഈസ് വിസിബിൾ ഇൻ ദി സ്ലൈഡ് ഓർ നോട്ട് ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ് വെദർ ഇറ്റ് ഈസ് നോട്ട് സീൻ ഓൾസോ നോ പ്രോബ്ലം ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് നമുക്ക് മരിയൻ കോളേജ് വെൻ വി സ്റ്റാർട്ടഡ് ഇൻ 95 വി ആക്ച്വലി ഡി നോട്ട് ഹാവ് എനി പ്രോബ്ലം ഇൻ obtaining students because the number of colleges were small large number of students were available and we could be simply satisfied by getting enough number of students and good faculty and we are financially supported also by the government to pay off all the salary of all the teaching and non teaching staff so no problem in that way we are in a very comfortable position pacha avade adu nikkade njan ഓർക്കുന്നത് വെച്ചാൽ 97 ദാറ്റ് ഇസ് ദ ടൈം വെൻ ഐ ഹാവ് ജോയിൻഡ് ഇൻ സൈ സോറി ഇൻ ഇൻ മരിയൻ അപ്പോൾ ആദ്യത്തെ വർഷം തന്നെ ഒരു പക്ഷേ ഒരു എയ്ഡഡ് കോളേജ് ഒരു കോളേജിന് ഒരു ബ്രോഷർ ഇപ്പൊ അതൊക്കെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ മേ ബി ടു ഓൾഡ് അല്ലെങ്കിൽ വാട്ട് ഈസ് ന്യൂ ഇൻ ഇറ്റ് എന്ന് ചിന്തിക്കുമായിരിക്കാം പക്ഷേ കേരളത്തിലെ ഒരു കോണ്ടസ്റ്റ് വെച്ച് പറഞ്ഞാൽ ഐ തിങ്ക് മരിയൻ വാസ് ദ ഫസ്റ്റ് എവർ കോളേജ് ടു ക്രിയേറ്റ് എ ബ്രോഷർ ഓഫ് അഡ്മിഷൻ ബ്രോഷർ ആയിട്ട് മറ്റേതെല്ലാം പ്രോസ്പെക്ട്സ് എന്ന് പറഞ്ഞിങ്ങനെ സാറിന് എ ഫോർ സൈസ് ഷീറ്റ് കളറായിട്ട് അടിച്ച് കോളേജ് എന്ന് വിൽക്കുന്നതാണുള്ളത് വി പ്രിപ്പയർഡ് എ ബ്രോഷർ അത് കാരണം ഐ ജസ്റ്റ് തോട്ട് വി കനോട്ട് സിറ്റ് ഇൻ ദ കംഫർട്ടബിൾ സോൺ ഞാൻ ഈ ഷാർക്കിന്റെ പടം ഇട്ടത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ദിസ് ഈസ് അസോസിയേറ്റഡ് വിത്ത് ദ സ്റ്റോറി ഓഫ് ദി ജാപ്പനീസ് ജാപ്പനീസ് രണ്ടാം ലോകമായത് ജാപ്പനീസ് ആർ നോൺ ഫോർ ഈറ്റിംഗ് ഫിഷ് ദ ഓൾവേസ് ലൈക്ക് ഇറ്റ് ആഫ്റ്റർ സെക്കൻഡ് വേൾഡ് വാർ ദ ആർ നിയർ ഷോർസ് were not having enough of fish to, for them to eat appo they had to go to the deep sea far off to collect the fish appo palappozhum fish kondu vannu serve cheyumbothenum it was not fresh enough appo avar endu cheyyunnu vachal ide Japanese no they immediately attached huge freezers to all the boats that were going for fishing appo adu valla nannayirunnu avar ivada kondu vannu vittengilum then still they did not feel the kind of freshness which they already avaru taste cheedirunna aa oru freshness feel cheedirunnu appo avaru endu cheyyunnu vachala immediately avaru fish tankugal ee freezer maatiyitta tankugal where water can be collected adinathittu she adinathittonde kodu varumbodum majority of the Japanese people said it is not tasting well adu appo avaru endu cheyyunnu vachala ee ഫിഷ് ടാങ്കിലായിട്ട് ആദ്യം ഒരു ഷാർക്കിനെ പിടിച്ചു എന്നിട്ട് മറ്റു മത്സ്യങ്ങളെ മുഴുവൻ പിടിച്ചു സോ ദാറ്റ് ദേർ ഇസ് എ ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ് ടു സർവൈവ് വിച്ച് അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ട് വിട്ടപ്പോൾ എവരിബഡി വാസ് വെരി ഹാപ്പി ദ ഫെൽറ്റ് ദി ഫിഷ് ഈസ് ക്വയറ്റ് ഗ്രേറ്റ് പഴയ ആ ടേസ്റ്റിലാണ് അവർ കഴിക്കുന്നത് എനിക്കൊന്ന് ആ ഒരു ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ് ഈസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫോർ അവർ സ്ട്രാറ്റജിക് സർവൈവൽ ഇൻ ദി in the whole scenario whether it is in whether we are a student or a faculty or a entrepreneur alle nammal endu cheyyanengilum angane oru karyam aavashyamulladayittana enikku thonnu ippo nammal nokki kanjal lokathe ettu creative aayittulla aalukalil oraala oru kootraana israelites with such a small number of citizens
ദേ ആർ ഏബിൾ ടു റൂൾ ദ വേൾഡ്. ഇപ്പം മണി ലെൻഡിങ്ങിലാണെങ്കിലും മീഡിയയിലാണെങ്കിലും ദേ ആർ റൂളിംഗ് ദ വേൾഡ്. ആക്ച്വലി പൊളിറ്റിക്സ് ഇൻ എനി കൺട്രി, ഈ സമൂഹം ഓർ അതർ, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും പെഗാസസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാം വന്നാലും, വാട്ട് ഈസ് ഇൻ ഇറ്റ് ഫൈനലി? ഈവൻ എ റിമോട്ട് കൺട്രി ലൈക്ക് ഇന്ത്യ, ഈ സംഭവം ഗെറ്റിംഗ് റെഗുലേറ്റഡ് ത്രൂ ഇസ്രായേലൈറ്റ്സ്, അവരെന്തുകൊണ്ടാണ്? കാരണം ദേ ഹാവ് ടു ബി റെസ്റ്റ്ലെസ്, ദേ ആർ സറൗണ്ടഡ് ബൈ എനിമീസ്. അപ്പൊ നമുക്ക് പ്രോബ്ലങ്ങൾ ഒന്നെങ്കിൽ നമ്മൾ കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോൾ പോലും കൻ വി ഐഡന്റിഫൈ ഫ്യൂച്ചർ ചലഞ്ചസ്, കൻ വി വിഷ്വലൈസ് ഫ്യൂച്ചർ ചലഞ്ചസ് ആൻഡ് ഡു സംതിങ്. അപ്പൊ അങ്ങനെ വന്നെങ്കിൽ ഇപ്പൊ നമ്മള്, ഞാൻ ഓർക്കാണ്, മരിയൻ കോളേജ് ആയിരിക്കും കേരളത്തിൽ നിന്ന് ഒരുപക്ഷെ ആദ്യം ഈ എഡ്യൂക്കേഷണൽ എക്സിബിഷൻസിൽ പങ്കെടുക്കാനായിട്ട്. നമ്മുടെ അവിടെ ഇപ്പോൾ ഒത്തിരി എൻ ആർ ഐസ് വരുന്നുണ്ട്. അതിനു മുമ്പ് വന്നു തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ചാല്, വി അറ്റൻഡ് 2-3 ഇയേഴ്സ് എൻ ആർ ഐസിനെ വരുന്ന അല്ലെങ്കിൽ വിദേശത്ത് പോയി നമ്മളെ എഡ്യൂക്കേഷൻ എക്സിബിഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകളെ ഇൻവൈറ്റ് ചെയ്തു. അതൊന്നും നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്ന നാളുകളിലല്ല, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വി വെർ ഏബിൾ ടു സി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, എപ്പോഴും വി ഷുഡ് ബി ക്രിയേറ്റിംഗ് ദാറ്റ് റെസ്റ്റ്ലെസ്നെസ് വിദിൻ അസ്. ഹൗ ഷുഡ് ഐ ഗ്രോ? വാട്ട് ഈസ് ഗോയിങ് ടു ബി ഇഫ് ഐ ഡോണ്ട് ഫേസ് എ ചലഞ്ച് ടുഡേ, വാട്ട് ഈസ് ഇറ്റ് ഗോയിങ് ടു ബി മൈ ചലഞ്ച് ടുമോറോ, നെക്സ്റ്റ് ഡേ? അത് എന്ത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചിന്തിച്ചു വന്നേ പറ്റത്തുള്ളൂ. ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് പറയും, ഇപ്പൊ മരിയയില് നമ്മള് കോവിഡ് വന്നു. കോവിഡ് വന്ന ആദ്യത്തെ വർഷം തന്നെ വി നെവർ ഹാഡ് എനി പ്രോബ്ലം ഇൻ കണ്ടക്ടിങ് അവർ എക്സാംസ്. കാരണം നമ്മൾ കോവിഡ് വരുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല, വി ന്യൂ ദി എഡ്യൂക്കേഷൻ എവറിഥിങ് ഇസ് ഗോയിങ് ടു ബി ഓൺലൈൻ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കോവിഡിന് മുമ്പ് തന്നെ ഇമെയിൽ ഐഡീസും ഇതെല്ലാം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് എക്സാം ഓൺലൈനിൽ നമ്മൾ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ദർ ഇസ് നോ പ്രോബ്ലം, ബിക്കോസ് മരിയം കോളേജിന് എക്സ്ട്രാ ആയിട്ട് ഒന്നും ചെയ്യേണ്ടി വന്നില്ല, വി ജസ്റ്റ് ഡിഡ് ഇറ്റ്. അത് നമ്മൾ, ഇറ്റ്സ് അബൌട്ട് നമ്മൾ ആ ക്രിയേറ്റീവ് റെസ്റ്റ്ലെസ്നെസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും, അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് അച്ചീവ്മെന്റ് ആയിട്ട് പല മേഖലകളിൽ. ഇപ്പോൾ നമ്മുടെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് വന്നെ 1997 അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ ആദ്യം പ്രസംഗിക്കാനായിട്ട് പുറത്തു വന്ന ഒരു ഇൻഡസ്ട്രി എക്സ്പേർട്ട്, ഇപ്പൊ നമ്മൾ അലുമിനിയം ആയിട്ട് മറ്റാളുകളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ക്യാമ്പസിലെ മരിയൻ എക്സ്പേർട്ട് ആയിട്ട് വന്നത് മിസ്റ്റർ ജോർജ്, നമ്മുടെ ജിയോജിത് പാരിബാസിന്റെ, ഇപ്പം പി എൻ ബി പാരിബാസ് കൂടെ കൂടി ചേർന്ന് വന്ന മിസ്റ്റർ ജോർജ്. അദ്ദേഹം വന്ന് ബി ബി എക്കാർക്ക്, ഞാനന്ന് ബിസിനസ് എൻവയൺമെന്റ് എന്ന് പറഞ്ഞ ഒരു സബ്ജക്ട് എടുക്കണം, അപ്പൊ അതിനകത്ത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇതെല്ലാം. സോ ഐ വെന്റ് ആൻഡ് ആസ്ക്ഡ് ഹിം വെദർ ഹി കൻ കം ആൻഡ് ഷെയർ ഹൗ സ്റ്റോക്ക് മാർക്കറ്റ് വർക്സ്, ബിക്കോസ് ഐ ഡിഡ്ന്റ് നോ മച്ച്, ഐ നെവർ ഡു ദ ബ്രോക്കിംഗ് ഓർ എനിതിങ്. അപ്പൊ അദ്ദേഹം വന്ന് വളരെ സോളിഡ് ആയിട്ട് പറഞ്ഞു അങ്ങനെയുള്ള ഷെയറിങ്. അപ്പൊ ഇതെല്ലാം നമ്മൾ, വി ഹാവ് ടു തിങ്ക് അബൌട്ട് ഹൗ ക്രിയേറ്റീവ് വി ക്യാൻ ബി ആൻഡ് ബി റെസ്റ്റ്ലെസ് ഇൻ ക്രിയേറ്റിംഗ് ന്യൂ തിങ്സ്. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫോർ സക്സസ്ഫുൾ ഫങ്ഷനിങ്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു തിങ്കിങ് സ്കിൽസ് ആണ്, ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ്. ഇപ്പൊ മാർട്ടിൻ ലൂതർ കിങ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ദി ഫങ്ഷൻ ഓഫ് എഡ്യൂക്കേഷൻ ഈസ് നോട്ട് ടു ടീച്ച് ബട്ട് മേക്ക് വൺ ടു തിങ്ക് ഇന്റൻസീവ്ലി ആൻഡ് തിങ്ക് ക്രിട്ടിക്കലി. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. എഡ്യൂക്കേഷൻ ഈസ് നോട്ട് അബൌട്ട് ലേണിംഗ് ഫാക്ട്സ്, ഐൻസ്റ്റൈൻ പറയുന്ന അങ്ങനെയാണ്, ബട്ട് ട്രെയിനിങ് ഓഫ് ദ മൈൻഡ് ടു തിങ്ക്. ഇപ്പൊ 21st century സ്കിൽസിനെ കുറിച്ച് യു എൻ ഒക്കെ പറഞ്ഞു വെച്ചിരിക്കുമ്പം അവിടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ക്രിട്ടിക്കൽ തിങ്കിങ് സ്കിൽസ് കുട്ടികൾക്ക് ഉണ്ടായേ പറ്റത്തുള്ളൂ. അതെനിക്ക് തോന്നുന്നത് ബിക്കോസ് ദിസ് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്കിൽ ദാറ്റ് എ പ്രൊഫഷണൽ ഷുഡ് ഹാവ് ഇൻ ദി 21st century. അതുകൊണ്ടാണ് അതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് ചിന്തിക്കുമ്പം, ഞാൻ എൻ്റെ ബാല്യകാലത്തെ കുറിച്ച് തുടങ്ങി ചിന്തിക്കുമ്പോൾ, ഐ ഓൾവേസ് ചലഞ്ച്. ഞാൻ സ്കൂളിൽ വെച്ച് ഞാൻ ഓർക്കുന്നു, ഐ യൂസ് ടു ബി റീസണബിളി ഗുഡ് ഇൻ മാത്സ്. എനിക്ക് പക്ഷേ ഞാനിങ്ങനെ ചോദ്യമൊക്കെ ചോദിച്ചിങ്ങനെ പ്രശ്നം വന്നപ്പോൾ ഒരിക്കൽ എന്നെ പിടിച്ച് ഒരു സാർ അടിച്ചു, എന്നിട്ട് പറഞ്ഞു താൻ എന്നെ കുപ്പിയിൽ ഇറക്കാൻ നോക്കുകയാണെന്ന് ചോദിച്ചു. ബിക്കോസ് ഐ യൂസ് ടു ആസ്ക് ലോട്ട് ഓഫ് ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ചലഞ്ച് ദ ടീച്ചർ ഇൻ മെനി വേയ്സ്. ദൈവാനുഗ്രഹം കൊണ്ട് ഹി വാസ് എൻ എക്സലന്റ് ടീച്ചർ. അന്നത്തെ സാറിന്റെ എന്നോ മൂഡ് കൊണ്ട് എന്നോട് അത് ദേഷ്യം കാണിച്ചതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് വി ആർ റിയലി വെരി ഗുഡ് ഫ്രണ്ട്സ്. ഹി ഹെൽപ്ഡ് മീ എ ലോട്ട് ആൻഡ് ലോട്ട് ഇൻ അറ്റൈനിങ് മേ ബി എന്റെ 10th class റിസൾട്ട് നോക്കിയാലും 90 above എനിക്ക് ഏറ്റവും മാർക്ക് കൂടുതലുള്ള പെർസെന്റേജ് ഉള്ള മാർക്സ് ആണ്. അപ്പൊ അദ്ദേഹം അത്രയും അത്, ബിക്കോസ് റൈറ്റ് ഫ്രം ചൈൽഡ്ഹുഡ് ഡേയ്സ് വി ഷുഡ് ക്രിയേറ്റ് ദിസ് ക്രിട്ടിക്കൽ തിങ്കിങ്. നമ്മളുടെ
ഒരു വലിയ പ്രശ്നം അക്കാഡമിക്സിലായാലും മറ്റുള്ളടത്തായാലും അധികാരത്തോട് അധിക വിനയവും അധിക അടിമത്വവും നമ്മൾ പുലർത്താറുണ്ട്. See, this is what Einstein was saying again. Mistrust of every kind of authority grew in him, and a skeptical attitude that never left me. അത് പ്രധാനപ്പെട്ടതാണ്. Unthinking respect for authority is the greatest enemy of truth. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു, അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് നമ്മൾ പറഞ്ഞു, യു ജി സി പറഞ്ഞു, യൂണിവേഴ്സിറ്റി പറഞ്ഞു, ഉടനെ അങ്ങ് അനുസരിക്കാൻ പോയാൽ യു വിൽ നെവർ റീച്ച് എനിവേർ. കാരണം ഐൻസ്റ്റൈൻ്റെ തന്നെ മറ്റൊരു വാക്യത്തിൽ പറഞ്ഞാൽ, ദോസ് ഹു ക്രിയേറ്റഡ് ദ പ്രോബ്ലം ക്യാൻ നെവർ സോൾവ് ഇറ്റ്, അല്ലെങ്കിൽ ദേ വുഡ് നോട്ട് ഹാവ് ക്രിയേറ്റഡ് ദിസ്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് അല്ലെ കേരളത്തിൽ നിന്ന് ഇത്രയും മനുഷ്യര് നാട് വിട്ടു പോകേണ്ടി വന്നത് ബിക്കോസ് ദ ലോ മേക്കേഴ്സ് വർ നോട്ട് കേപ്പബിൾ ഓഫ് റീറ്റെയിനിങ്. ആൻഡ് ഇഫ് യു ഗോ ടു ദം ഫോർ ഫൈനൽ അഡ്വൈസ് ആൻഡ് എക്സ്പെക്ട് സൊല്യൂഷൻസ് ഫ്രം ദം, വി വിൽ നെവർ ഗെറ്റ് ഇറ്റ്. അപ്പൊ ഞാൻ അതുകൊണ്ട് എപ്പോഴും ചെയ്തിരുന്ന എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മരിയൻ കോളേജിലായിരുന്നപ്പം 2000 എനിക്ക് ഒന്ന് 2007 വന്നു ആദ്യത്തെ ബാച്ച്, സോറി 97 വന്നു ആദ്യത്തെ ബാച്ച് പാസ് ഔട്ട് ആകുന്നത്. ആദ്യത്തെ ബാച്ച് ഹോസ്റ്റലിൽ അവിടെ ഇല്ല, രണ്ടാമത്തെ ബാച്ചിലുള്ളവർ തൊട്ടാണ് വന്നത്. അപ്പം ആ രണ്ടാമത്തെ ബാച്ച് പാസ് ഔട്ട് ആകുമ്പോൾ തൊട്ടേ നമുക്ക് ഹോസ്റ്റൽ പണിയാൻ വേണ്ടി ഞാൻ അവരുടെ പൈസ അവരുടെ കോഷൻ ഡെപ്പോസിറ്റ് ചെയ്യുന്ന വെൻ ദ ഗോ ഔട്ട് ഓഫ് ദി ഹോസ്റ്റൽ ഐ റിക്വസ്റ്റ് ദം ക്യാൻ യു കോൺട്രിബ്യൂട്ട്. ഇവിടെ ഇരിക്കുന്ന പലരും എന്നെ കേൾക്കുന്ന പലരും കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് കാഞ്ഞിരപ്പള്ളി ചെന്ന പിതാവിനോട് പറഞ്ഞപ്പം പിതാവ് പറഞ്ഞു, ഹോസ്റ്റൽ ബോയ്സിന് ഒരിക്കലും പണിയാൻ പറ്റത്തില്ല, തൽക്കാലത്ത് ഇങ്ങനെയൊക്കെ മാനേജ് ചെയ്താൽ മതി. ബിക്കോസ് ദ റീസൺ വാസ് അന്ന് എസ് ബി കോളേജിലൊക്കെ 95-96 ആ കാലഘട്ടങ്ങളിൽ അന്ന് 4 ഹോസ്റ്റൽ ഉണ്ടായിരുന്ന എസ് ബി കോളേജിൽ 2 ഹോസ്റ്റൽ അടച്ചു കൂട്ടി ബോയ്സ് ഹോസ്റ്റൽ. ബിക്കോസ് ദൻ അവർ ഫൗണ്ട് ഇറ്റ് ഈസി ടു മാനേജ് ദ ഡിസിപ്ലിൻ. ഐ സെഡ് ഇറ്റ് ഈസ് നോട്ട് കറക്റ്റ്. കാരണം എസ്റ്റാബ്ലിഷ്ഡ് ട്രൂത്തിനെയാണ് നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്. കാരണം ഫോർ സോ മെനി ഇയേഴ്സ് they were successfully managing hostels and they finally came to a stage hostels have to be closed down. appo annaraana njan oru kochu vayan nannalla nilayile hostel paniyano nu parnju pudhiya idea idiyathu vehemently opposed, but I still continue to collect the funds and keep it. and finally somehow 2003 le nammal kallittu and shesham hostel panunu. innippo enikku vanna mariyam college ethom illa assets asset cheyindikkunnathu hostels aanu. because we have hostels, our college is full. moreover, we are able to give lot of relationship 21st century skills il venda our relationship skills, communication skills, idella uthru develop cheyanayite our hostels have become real training grounds for them. adu valare pradhanapetta oru karyam ikku. angane oro karyangalum nammal ipo njan orkana college autonomous aayi kanjappo university parayana innadhu okke cheyda mathi. when I looked at the provisions of the university UGC, we had a lot more freedom. appo that was a fight. njan nammalana annathe anusarich annu vare ulladile 2016 nammal autonomous aagumbam we were the youngest autonomous college in the state. ippo uttarayanathini adutha kaalathu koduthu, but at that time appo I went to the consortium for meeting and said these are the provisions we have. none of them agreed. appo enikku munpulullathu 10-60 varsham allengi 70 varsham okke aayittulla collegegalum adinagathu joli cheyidum okke ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ളവരുമാണ് എൻ്റെ കൂടെ ഉള്ളത്. ബട്ട് ഐ സ്റ്റിൽ ചലഞ്ച്ഡ്. എന്നിട്ട് ഐ ഗേവ് ദ കേസ് ഇൻ ദ കോർട്ട് ആൻഡ് വൺ ഓൾ ദ കേസസ് വൺ ബൈ വൺ. ഈ അടുത്ത കാലത്ത് ഇപ്പം ഇൻ അബേൻസിൽ ഇരിക്കുന്ന ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ നിയമം പോലും കൊണ്ടുവരാനായിട്ട് കാരണമായി തീർന്നത് മരിയം കോളേജും നമ്മുടെ അവിടെ നിന്നുള്ള ഒരു ശ്രമവുമാണ്. അപ്പൊ അത് വി ഷുഡ് നോട്ട് ജസ്റ്റ് മഗ് അപ്പ് ആൻഡ് സീ ഓക്കെ ബിക്കോസ് മൈ അതോറിറ്റി സെഡ്, ബിക്കോസ് സംബഡി സെഡ്, somebody might said a foolish thing. adeyam etra intelligent aayikotte, because see, when I say something it can go wrong, my students should challenge me, my colleagues should challenge me, and we should also be willing to listen to the challenges said with an open mind. adu valare valare important aanu. critical thinking skill is very very important. adutha oru kaari enikku parayanullathu pricing ne kurichaan. oru organization vijayikkanonnundengil it should generate enough of income. ഇൻകം ഉണ്ടാകാതെ ഇത് സസ്റ്റെയിൻ ചെയ്യാമെന്ന് കരുതുന്നതിന്റെ ട്രാജഡിയാണ് ഗവൺമെന്റ് ഓഫ് കേരള ഈസ് ഫേസിങ് ടുഡേ. അത് എന്തു കാര്യത്തിലായാലും ഇപ്പൊ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും നമ്മുടെ മരിയം കോളേജിനോടൊപ്പം 95 കേരളത്തിലെ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു കോളേജ് മരിയം കോളേജിന്റെ അടുത്ത് പോലും ഒരു ഡെവലപ്മെന്റിൽ വരുന്നില്ല. ഐ എം നോട്ട് ക്രിറ്റിസൈസിങ് എനിവൺ, ബട്ട് വൺ ഓഫ് ദി റീസൺസ് ഐ വുഡ് സേ വി ഓൾസോ പ്രൈസ്ഡ് ബെറ്റർ. ഈ പ്രൈസിങ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്.
വാറൻ ബഫറ്റ് പറഞ്ഞിരിക്കുന്നത് ദ സിംഗിൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഡിസിഷൻ ഇൻ ഇവാലുവേറ്റിംഗ് ദ ബിസിനസ് ഈസ് പ്രൈസിംഗ് പവർ വെതർ യു ക്യാൻ പ്രൈസ് ഇറ്റ് ബെറ്റർ. ഇപ്പോഴാണെങ്കിലും നമുക്ക് മുകളിൽ പ്രൈസ് ചെയ്യുന്ന ഓർഗനൈസേഷൻസ് കേരളത്തിലുണ്ട്. അവരത് പ്രൈസ് ചെയ്യുമ്പോൾ ബിക്കോസ് ദ ഹാവ് ദ പ്രൈസിംഗ് പവർ. ലാസ്റ്റ് ടു മന്ത്സ് ബാക്ക് ഐ വാസ് ലിസണിങ് ടു വൺ മേജർ ടോക്ക് ഇൻ സൈം ഹിയർ. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഇന്ത്യ ഡു നോട്ട് ഹാവ് പ്രൈസിംഗ് പവർ ഓവർ ഇറ്റ്സ് പ്രോഡക്ട്സ്. ഇപ്പൊ ആപ്പിളിന്റെ ഒരു ഫോണ് അത് ഈസി ആയിട്ട് അവർക്ക് ഹൈ പ്രൈസിൽ വിൽക്കാൻ പറ്റുന്നു. വൈ? ബിക്കോസ് ദാറ്റ് ഈസ് ഡിസയർഡ്. ആ രീതിയിൽ പ്രൈസിംഗ് ചെയ്യുന്നതിനകത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബിക്കോസ് ഇപ്പൊ നമ്മളുടെ പബ്ലിക് ടോയ്ലറ്റ്സ് എന്തുകൊണ്ടാണ് വളരെ വൃത്തിയായിട്ടുള്ളത്? ബിക്കോസ് ഇറ്റ്സ് നോട്ട് പ്രൈസ്ഡ് പ്രോപ്പർലി ഫോർ ഇറ്റ്സ് യൂസ്. അതനുസരിച്ച് അല്ലെങ്കിൽ പൊതു ഫണ്ടിൽ നിന്ന് കൊണ്ടുവരാൻ ഗവൺമെന്റും ഏബിൾ അല്ല. അതേസമയം സി വെൻ ദർ ഇസ് പ്രൈസ് കളക്റ്റഡ് ആൻഡ് അപ്രോപ്രിയറ്റ്ലി യൂസ്ഡ്. എനിക്ക് വന്ന മരിയനിൽ ഞാൻ അത് കൃത്യമായിട്ട് ചെയ്തിരുന്നു. ഓൾവേസ് വെൻ ഐ വാസ് ഇൻ പവർ ഐ ട്രൈ ടു കളക്ട് ഇനഫ് ഓഫ് മണി സോ ദാറ്റ് അവർ ഫെസിലിറ്റീസ് ആർ ഗ്രേറ്റ്. വി ഷുഡ് നോട്ട് കോംപ്രമൈസ് ഓൺ എനിതിങ്. നമ്മളുടെ അത് ക്ലാസ് റൂം ഫെസിലിറ്റീസ് ആയാലും ഫാക്കൽറ്റി ആയാലും എവറിഥിങ് ഷുഡ് ബി ഓഫ് ഹൈ സ്റ്റാൻഡേർഡ്. എക്സ്പെക്ടേഷൻസിന് ബിയോണ്ട് ആയിരിക്കണം നമ്മുടെ. അപ്പൊ അതിനുവേണ്ടി വി ഷുഡ് ഓൾസോ പ്രൈസ് ഇറ്റ് അപ്രോപ്രിയറ്റ്ലി. അത് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സിൻസ് പ്രൈസിംഗ് ഇസ് എ സെൻസിറ്റീവ് ഇഷ്യൂ, ഐ ഡോണ്ട് വാണ്ട് ടു എക്സ്പ്ലെയിൻ ഇറ്റ് ബിയോണ്ട് എ ലിമിറ്റ്, ബട്ട് ദിസ് വാസ് വൺ ഓഫ് ദി പ്രൈമറി റീസൺസ് വൈ വി കുഡ് ഓൾസോ ഗ്രോ. ഫിലിപ്പ് കോട്ട്ലർ മാർക്കറ്റിംഗിന്റെ ഉസ്താദ് പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഗുരു ഓഫ് ഗുരുസ്, ഹി ഹാസ് സെഡ് പ്രൈസിംഗ് ഇസ് ദി ഓൺലി എലമെന്റ് ദാറ്റ് മേക്ക് ബ്രിങ്സ് റവന്യൂ. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞതുപോലെ ദ ബിറ്റേർനെസ് ഓഫ് പൂർ ക്വാളിറ്റി ഇൻ ദ ലോങ് റൺ വിൽ എൻ്റർ ഇൻ ടു ദ സ്വീറ്റ്നസ് ഓഫ് ഓൾ ദ പ്രോഡക്ട്സ്. അത് നമുക്ക് കുറച്ച് നാളേ ഉള്ളൂ എക്സ്റ്റേണൽ സോഴ്സ് കൊണ്ട് ഫണ്ടിങ് കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൂ. സോ വി ഷുഡ് ഓൾസോ ട്രൈ ടു ജനറേറ്റ് ഫണ്ട്സ്. അത് ഓർഗനൈസേഷൻ ആയാലും നമ്മളുടെ ജീവിതത്തിലായാലും വ്യക്തിപരമായിട്ടാണെങ്കിലും വി ഷുഡ് ഓൾസോ തിങ്ക്, ഓക്കെ, ഞാൻ 1000 രൂപ കൊണ്ട് തൃപ്തിപ്പെട്ട് ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല. ഐ ഷുഡ് ലുക്ക് ഫോർ ഓപ്പർച്യൂണിറ്റീസ് ടു ക്രിയേറ്റ് വാല്യൂ ഫോർ മൈസെൽഫ് ആൻഡ് ആസ്ക് ഫോർ 10,000 പെർ ഡേ. അങ്ങനെ ഒരു വാല്യൂ ക്രിയേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഓർഗനൈസേഷൻസിനെ, വ്യക്തികൾക്ക് ഒക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ആൻഡ് ദാറ്റ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അടുത്ത ഒരെണ്ണം എനിക്ക് പറയാനുള്ളത് പാർട്ട്ണർഷിപ്സ് ആണ്. നമ്മുടെ മരിയനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പാർട്ട്ണർഷിപ്സ് എന്ന് പറയുമ്പം, ഇറ്റ് ഇസ് നോട്ട് ഓൺലി അബൌട്ട് ദി ഓർഗനൈസേഷൻ പാർട്ട്ണർഷിപ്സ്. അത് അസോസിയേഷൻസ് ആകാം ചില ഓർഗനൈസേഷനുമായിട്ട്, അല്ലെങ്കിൽ നല്ല ടീം ഉണ്ടാക്കുന്നതിനകത്താണ്. ഇവിടെ ഇപ്പം തവള പാമ്പിനെ വിഴുങ്ങുന്നതാണ്. പ്രോബബ്ലി രണ്ട് ഫ്രോഗ്സ് ടുഗദർ ദ കുഡ് ഈസിലി മാനേജ് ടു സ്വാളോ ഓർ ഡിഫീറ്റ് എ സ്നേക്ക്. അപ്പൊ അത് ചിലപ്പം വളരെ ആവശ്യമാണ്. നമ്മുടെ മുമ്പിലുള്ള പല സ്കില്ലുകളും, ഞാനിപ്പോൾ ഓർക്കുന്നതെന്ന് വെച്ചാല് നമ്മൾ തുടങ്ങിയ കാലത്ത് തന്നെ ഐ പി എസ് ആറുമായിട്ട് വി എൻറ്റേർഡ് ഇൻ ടു ആൻ എഗ്രിമെന്റ് ഫോർ മെനി ഓഫ് അവർ കമ്പ്യൂട്ടർ ട്രെയിനിങ്. ജസ്റ്റ് ഹെൽപ് ഡസ് എ ലോട്ട്. നമ്മൾ, ഞാൻ ഓർക്കുകയാണ്, സ്കിൽസ് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ ജോസ് കലുകളുദ്ദേശനും നമ്മുടെ റൂബൽ രാജ് സാറും ഒക്കെ അടങ്ങുന്ന ഒരു ടീം, ഇഫ് സം ഓഫ് ദ ബി ബി എസ് റിമെമ്പർ, ദേ വിൽ റിമെമ്പർ, എനിക്ക് വന്ന ഫ്രൈഡേ ആഫ്റ്റർനൂൺ എൻറ്റയർലി വാസ് ഡെഡിക്കേറ്റഡ് ഫോർ സ്കിൽസ് ട്രെയിനിങ് ഫോർ ബി ബി എസ്. ഞാൻ എക്സ്ട്രാ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ട് അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു. കളക്ടിങ് അന്നും നമുക്ക് ഫണ്ടില്ല, സോ വി വേർ ജനറേറ്റിംഗ് ഫണ്ട്സ് ഫ്രം ദ സ്റ്റുഡൻസ് ഇറ്റ്സെൽഫ്. അങ്ങനെ നമ്മൾ ട്രെയിനിങ്ങിന് അങ്ങനെയുള്ള ഇത് കൊണ്ടുവന്നു. ഇപ്പൊ എൽ യു സി എം ആർ സി, അതായത് നമ്മൾ ലിങ്കൺ യൂണിവേഴ്സിറ്റി കോളേജ് ഇൻ മലേഷ്യ, വിച്ച് ഈസ് ക്യു എസ് റാങ്കിങ്ങിൽ, വേൾഡ് റാങ്കിങ്ങിൽ 300+ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. സോ വി ഹാവ് എൻറ്റേർഡ് ഇൻ ടു എ സ്ട്രാറ്റജിക് ടൈപ്പ് വിത്ത് ദം ടു എനേബിൾ അവർ റിസർച്ച് സ്കിൽസ്. അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ റിസർച്ച് പബ്ലിക്കേഷൻസ് അതുവഴി വരുന്നുണ്ട്. സോ ഐം ഷുവർ ഇറ്റ് വിൽ കോൺട്രിബ്യൂട്ട് ടു ദാറ്റ്. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇറ്റ് ഇസ് നോട്ട് ഓൺലി അബൌട്ട് ദി ഓർഗനൈസേഷൻ. പാർട്ട്ണർഷിപ്സും അസോസിയേഷൻസും അല്ലെങ്കിൽ ടീമിങ്ങും ഒക്കെ ഉണ്ടാകുമ്പോൾ ദർ കുഡ് ബി ഓൾസോ ഫെയിലിയേഴ്സ്. അപ്പം നമ്മൾ ചില ഉണ്ടാക്കിയ പാർട്ട്ണർഷിപ്സ് മേ നോട്ട് ബി വെരി സക്സസ്ഫുൾ. അതിപ്പോ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിലാണെങ്കിലും, സി ടു പീപ്പിൾ മാരി ടുഗദർ, ബട്ട് സംസ് നോ ഇറ്റ് മേ നോട്ട് ഗോ സക്സസ്ഫുള്ളി ആൻഡ് സംസ് ദ മേ ഡിസൈഡ് ടു പാർട്ട്. That is okay. Not all partnerships, not all associations, not all teams are going to be permanent. However, strategizing to partner and strengthen is very, very important. Mariyana, autonomous aayi kazhinjappol
നമ്മളുടെ ഇപ്പോഴത്തെ ലോഗോ ഈ സിംബളൈസിങ് പാർട്ട്ണർഷിപ്പ് രണ്ട് ഹാൻഡ്സ് കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. രണ്ട് ഹാൻഡ്സ് എന്ന് പറഞ്ഞാൽ നോട്ട് എ വൺ പേഴ്സൺ, ടു ഡിഫറെന്റ് പേഴ്സൺസ്. അപ്പൊ അത് എപ്പോഴൊക്കെ കളർ വരുവാണെങ്കിലും ഇറ്റ് വിൽ ബി ഇൻ ടു കളേഴ്സ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുവാണെങ്കിൽ ഇറ്റ് ഇസ് ഇൻ സെയിം കളർ, മേ ബി ഇറ്റ്സ് ഓക്കെ. ഹവർ വെൻ എവർ ഇറ്റ് ഇസ് പ്രിന്റഡ് ഇൻ ടു കളേഴ്സ്, മൾട്ടിപ്പിൾ കളേഴ്സിൽ അല്ലെങ്കിൽ കളർഫുൾ ആയിട്ട് പ്രിന്റ് ചെയ്യുവാണെങ്കിൽ ഇറ്റ് ഷുഡ് ഓൾവേസ് ബി ഇൻ ടു കളേഴ്സ്, ബിക്കോസ് ഇറ്റ് ഇസ് റെപ്രസെന്റിംഗ് യൂണിഫിക്കേഷൻ ഓർ പാർട്ട്ണർഷിപ്പ് ബിറ്റ്വീൻ ടു. അത് നമ്മുടെ ഓർഗനൈസേഷനിന്റെ ഒരു കൾച്ചറായിട്ട് മാറിയിട്ടുണ്ട്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻ ദ ഇയേഴ്സ് ടു കം, ഇപ്പൊ നമ്മൾ എൻ ഇ പി ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിലും നമ്മൾ ഈ ചെയ്യുന്ന പല കാര്യങ്ങളെയും ജസ്റ്റിഫൈ ചെയ്തുകൊണ്ടാണ് എൻ ഇ പി ഡോക്യുമെന്റ് വന്നത്. ദേ ആർ ആസ്കിംഗ് ഓർഗനൈസേഷൻസ് ടു പാർട്ട്ണർ ആൻഡ് കം ടുഗദർ ആസ് കൺസോർസിയം ആയിട്ടോ അല്ലെങ്കിൽ ഒറ്റ അസോസിയേഷൻ ആയിട്ടോ ഒക്കെ മാറണം, നമ്പർ കുറയണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ പാർട്ട്ണർഷിപ്പ് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് ഈവൻ ഇൻ അക്കാഡമിക്സ്. അത് അങ്ങനെ നമുക്ക് ഒത്തിരി അഡ്വാൻറ്റേജ് തന്നിട്ടുണ്ട്. ദെൻ ഐ ആം കമ്മിങ് ടു ദ ലാസ്റ്റ് പാർട്ട് ഓഫ് മൈ ഡിസ്കഷൻ, വിച്ച് ഈസ് ഓൺ വാട്ട് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റീസൺ ബിഹൈൻഡ് ദ സക്സസ്. എനിക്ക് തോന്നുന്നത് സക്സസിന്റെ ഏറ്റവും വലിയ എനിമി, റീസൺ ഫോർ സക്സസ് പറയുന്നതിനേക്കാൾ എളുപ്പം ഒരുപക്ഷെ എനിമിയെ പറയുന്നതാണ്. എനിമി ഫോർ സക്സസ് ഈസ് ബീങ് ഗുഡ്. നമ്മൾ ഒരു ഗ്രേറ്റ് ഓർഗനൈസേഷനെ ഫ്രെയിം ചെയ്ത് വരണമെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം ബീയിങ് ഗുഡ് എന്നുള്ളതാണ്. ജിം സി കോളിൻസിന്റെ പുസ്തകം ഐ എം ഷുവർ മെനി ഓഫ് യു ഹാവ് ഓൾറെഡി റെഡ് ഗുഡ് ടു ഗ്രേറ്റ് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളും ഉണ്ട്, ഓൾ വെരി വെരി ഇൻസ്പയറിംഗ് തോട്ട്സ്. അദ്ദേഹം അവിടെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു നല്ല, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ കൂടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒത്തിരി കോളേജുകള്, നമ്മള് വളരെ ചെറിയ കോളേജ് ആയിരുന്നപ്പോൾ നമ്മൾ ഓട്ടോണമസ് ആയെങ്കിൽ, നമുക്ക് മുമ്പ് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പോയൊരു പലരും ഓട്ടോണമസ് ആയത് ഇപ്പോഴാണ്. വൈ? ബിക്കോസ് ദേ ഓൾവേസ് തോട്ട് ദേ ആർ ഗുഡ്. അവർക്ക് പക്ഷെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞപ്പോഴത്തെ വർഷമൊക്കെ അഡ്മിഷൻ ഒരാള് രണ്ടു പേരൊക്കെ ഓരോ കോഴ്സിന് വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ മനസ്സിലായത് ബീങ് ഗുഡ് ഈസ് നോ മോർ ഗോയിങ് ടു മേക്ക് ദം എനിതിങ് ഗ്രേറ്റ്. അപ്പൊ അവർ പലരും ട്രാൻസ്ഫോം ചെയ്യാൻ തുടങ്ങി. അതാണ് മേ ബി ദി പഠൻ അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഓർഗനൈസേഷൻസ് ഒരേ സമയത്ത് തുടങ്ങിയവരാണ്, അല്ലെങ്കിൽ അതിന് മുമ്പ് തുടങ്ങിയവരുണ്ട്. പല രാജ്യങ്ങളും ഒരേ സമയത്ത് ഫ്രീഡവും മറ്റു കാര്യങ്ങളും എല്ലാം കിട്ടി വന്നവരാണ്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ തന്നെ കാണാം, ആപ്പിള്, മൈക്രോസോഫ്റ്റ്, ടൊയോട്ട, ഇതെല്ലാം എന്തുകൊണ്ട് വലുതായി? അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങൾ അമേരിക്ക, ജപ്പാൻ, ഈ ജർമ്മനി, ഈ പറയുന്ന രാജ്യങ്ങൾ എങ്ങനെ വലുതായി? ഈ അതുപോലെ തന്നെ ആപ്പിളും ബ്ലാക്ക്ബെറിയും ഒരേ കാലഘട്ടത്തിൽ ഒന്നാണ്. ആ ബ്ലാക്ക്ബെറി കംപ്ലീറ്റ്ലി ഡിസപ്പിയർഡ്. ഗൂഗിളും യാഹു ഒരുപോലെ സെർച്ച് എഞ്ചിൻസ് കൊണ്ടുവന്നതാണ് ഒരേ സമയത്ത്, അല്ലെങ്കിൽ യാഹു വാസ് ബിഫോർ ഇവൻ. ഫേസ്ബുക്കും മൈസ്പേസും ഉണ്ടായിരുന്നു. ഇതിന് എവിടെയാണ് ഇതിനകത്തെ പ്രശ്നം? ഐ വുഡ് സേ ഇത് ഈ പറയുന്ന ഒരു കാര്യം കൊണ്ടുമല്ല. ഇറ്റ്സ് നോട്ട് ബിക്കോസ് ഓഫ് ദ ടെക്നോളജി അഡ്വാൻറ്റേജ്, നോട്ട് ബിക്കോസ് ഓഫ് ദ ഫിനാൻഷ്യൽ അഡ്വാൻറ്റേജ്, നോട്ട് ബിക്കോസ് ഓഫ് ദ പൊളിറ്റിക്കൽ കണക്ഷൻസ്, പാർട്ട്ണർഷിപ്സ്, പീപ്പിൾ ലീഡർഷിപ്പ്, ഇതൊന്നുമല്ല. വാട്ട് ഈസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഈസ് വൺ തിങ് ദാറ്റ് ദേ ഓൾ ഹാഡ് ആൻ എൻലൈറ്റനിങ് മിഷൻ. ഒരുപക്ഷെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു മിഷൻ ഉണ്ടായിരിക്കണം വ്യക്തിപരമായിട്ടും. വി ഷുഡ് ഹാവ് എ മിഷൻ. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. വാട്ട് ഈസ് മൈ മിഷൻ? അത് ജീവിക്കാനായിട്ട് പറ്റണം, എങ്കിലാണ് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് അത് നമുക്ക് ഓർഗനൈസേഷനിലാണെങ്കിലും നമുക്കത് പറയാനായിട്ട് പറ്റണം. എനിക്ക് നമ്മൾ 2003 മരിയം കോളേജിന് ഒരു വിഷനും മിഷനും സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കിയത്. അന്ന് ഉണ്ടായിരുന്ന ആരെങ്കിലും ഇതിനകത്ത് ഉണ്ടെങ്കിൽ അറിയാം, വി ഹാഡ് എ ഗോൾഡൻ ത്രെഡ് ഹോൾഡിംഗ്. അന്ന് മരിയനിലുണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസും എല്ലാ സ്റ്റാഫും, അന്നത്തെ പേറ്റനായിരുന്ന അറക്കപിതാവ് ആ ഗോൾഡൻ ത്രെഡിന്റെ അങ്ങേയറ്റം പിടിച്ച് ഇങ്ങേയറ്റം വരെ പിടിച്ച് വി ഷെയർഡ് ദ വൺ വാല്യൂ ഓഫ് മേക്കിംഗ് മരിയൻ എ സെന്റർ ഓഫ് എക്സലൻസ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ടുള്ള എനിക്ക് തോന്നിയ യാത്രകളിലെല്ലാം പല പല കൊച്ചു കൊച്ചു ഡിസിഷൻസ് എല്ലാം ആവശ്യമായിട്ട് വന്നെങ്കിലും ദാറ്റ് ഈസ് വാട്ട് ഹെൽഡ് അസ് ടുഗദർ. വി കനോട്ട് ബി എനിത്തിങ് ലെസ് ദാൻ ബീങ് എക്സലന്റ്. അത് അത് നമ്മുടെ ഒരു മിഷൻ ഉണ്ടായിരിക്കണം. ആ മിഷനാണ് റീസൺ ഫോർ എക്സിസ്റ്റൻസ് ഇതെല്ലാം വരുന്നത്. ഞാൻ ഒരു ചെറിയ വീഡിയോ ദാറ്റ് വർക്ക്സ്, ഐ വിൽ ഓൺലി പ്ലേ ദ ലാസ്റ്റ് പാർട്ട്. Let me see whether
This is from Jeff Bezos. ഐ വാണ്ടഡ് ടു എൻഡ് മൈ തോട്ട് ഓൺ ദിസ് ബിഗ് തിങ്സ് സ്റ്റാർട്ട് സ്മോൾ. നമ്മൾ ചെറിയ രീതിയിലായിരിക്കാൻ തുടങ്ങുന്ന ആമസോണിൻ്റെ ഇത് കാണേണ്ട ഒരു വീഡിയോ ആണ്. ഇറ്റ്സ് അവൈലബിൾ ഇൻ യൂട്യൂബ്. ബിഗ് തിങ്സ് സ്റ്റാർട്ട് സ്മോൾ, അത് നമ്മളുടെ പ്രൊഡിക്ഷൻ, ഫ്യൂച്ചർ പ്രൊഡിക്റ്റ് ചെയ്തിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റണം. നമ്മൾ മരിയനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ എനിക്ക് വന്ന് 2001 ഐ വാസ് ഫോർച്ചുനേറ്റ് ടു സ്പീക്ക് ഇൻ ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് ഹെൽഡ് ബൈ ഗവൺമെന്റ് ഓഫ് കേരള ഫോർ ക്രിയേറ്റിംഗ് എ മരിയൻ വാലി ഇന്റർനാഷണൽ. അത് അന്ന് 16,000 കോടി രൂപയോളമുള്ള ഇൻവെസ്റ്റ്മെന്റ്, ഒരു ബിഗ് ബിഗ് പ്രോജക്റ്റ് ആയിരുന്നു. അത് നമുക്ക് അധികം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ ഉള്ള സത്യമാണെങ്കിലും ഐ തിങ്ക് ഡയസിസ് ഇസ് സ്റ്റിൽ കൺസിഡറിംഗ് ദി ഓപ്ഷൻ ടു ഇംപ്ലിമെന്റ് അറ്റ്ലീസ്റ്റ് സം പാർട്സ് ഓഫ് ഇറ്റ്. അപ്പൊ അത് ചെറിയ ചെറിയ രീതിയിലായിരിക്കാം ചില കാര്യങ്ങൾ ഉയർന്നു വരുന്നത്. അങ്ങനെ ചിന്തിക്കാനായിട്ടും അങ്ങനെ ഒരു മിഷൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ബിഗ് തിങ്സ് സ്റ്റാർട്ട് സ്മോൾ, തിങ്ക് ബിഗ് ആൻഡ് ഡു വെൽ. താങ്ക് യു ഓൾ. താങ്ക് യു ഫാദർ. നമ്മുടെ ഇന്നത്തെ വെബിനാറിലെ അടുത്ത സെഷൻ ഒരു ക്വസ്റ്റൻ ആൻസർ സെഷനാണ്. വി ഹാവ് 15 മിനിറ്റ്സ് ഫോർ ദ ക്യു എ. അപ്പൊ ആർക്കെങ്കിലും ഇന്ന് അച്ഛൻ പറഞ്ഞ കാര്യത്തെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ വി കെൻ യൂസ് ദിസ് ടൈം ഫോർ ദാറ്റ്. അപ്പം ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഹാൻഡ് റേസ് ചെയ്തിട്ട് മുന്നോട്ട് വരും. നെൽസൺ ഒന്ന് കോർഡിനേറ്റ് ചെയ്യണം. അജി അജി വർഗീസ് വിൽ ബി മോഡറേറ്റിംഗ് ദ സെഷൻ. അജി ചേട്ടാ പ്ലീസ്. സോ എനിബഡി ഹാവ് എനി ക്വസ്റ്റ്യൻസ്? ദ കൻ അൺമ്യൂട്ട് യു നോ ആൻഡ് സ്റ്റാർട്ട് ആസ്കിംഗ്. അപ്പൊ ആൾക്കാർ ആലോചിക്കുമ്പോ അച്ഛാ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഓ പ്ലീസ്. അച്ഛൻ, ഞാൻ ഈ ഇത് അച്ഛൻ്റെ ഒരു ഇത് കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക കഴിവ് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ ഒരു ഒരു കൺസെൻസസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഒത്തിരി ടീമുണ്ട്, ഒത്തിരി ആൾക്കാരുകളുണ്ട്, വലിയ ഓർഗനൈസേഷനാണ്. പക്ഷെ അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഒത്തിരി ഡിഫറെൻറ്റ് തോട്ട് പ്രോസസ് ഉണ്ട്, പല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ. പക്ഷെ അവിടെ ഒരു ഒരു കൺസെൻസസ് എങ്ങനെയാണ് അച്ഛൻ അത് ബിൽഡ് ചെയ്യുന്നത്? അതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണ്? ഞാൻ എനിക്ക് തോന്നുന്നത് വെച്ചാല് വി ഷുഡ് ബി ഞാൻ ചെയ്ത കാര്യം വളരെ കൃത്യമാണ് പറഞ്ഞ ഐ വാസ് ഓൾവേസ് ഓപ്പൺ ടു ഐഡിയാസ്. കൺസെൻസസ് ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാല് ഐഡിയാസ് പല ഫാക്കൽറ്റി മീറ്റിംഗിലും ഒക്കെ ഞാൻ പറയാറുണ്ട്, എന്റെ ആശയം ഇതാണെങ്കിൽ ഐ ഡോണ്ട് മൈൻഡ് ഗോയിങ് അഗൈൻസ്റ്റ് ഇറ്റ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി എടുക്കുമല്ലോ, ഒരു ചിന്ത, ഒരു ചിന്ത ഉണ്ടാക്കി എടുക്കും. അപ്പൊ അത് അതിന് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ ഇപ്പൊ പ്രിൻസിപ്പൾ ആയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഐ ഹാഡ് എ അപെക്സ് ബോഡി മീറ്റിംഗ് വിച്ച് യൂസ് ടു മീറ്റ് once in a week definite, sometimes even more than that, appo where we will discuss something. appo avade oru prototype urithirinju varum, these are our problems, challenges, alle nammal future like ingane oru karyam onnu cheyyunnu, nammal how do you look at it. enikku onnu oru small group discussion is the best thing, angane oru consensus adu pinne appo namukku most of the objections can be answered there, free and fair discussions can be held there, so that when we answer to the larger public, it may be met with much less objections and most of it may be already solved. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. Thank you. I have a question. Yes. Roisha, with the സമയവും kind of situation കൊണ്ടാണ് I couldn't come on a video. Okay, sorry for that.
അച്ഛൻ ഹോസ്റ്റലിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുന്ന ഒരു കാര്യമാണ്, ആ ഹോസ്റ്റലിലേക്ക് വേണ്ടി വന്ന വഴിക്ക് വേണ്ടി അച്ഛൻ എടുത്ത ഒരു ധീരമായ ഒരു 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 നിലപാട്. സോ ഇപ്പൊ ആലോചിക്കുമ്പോൾ തോന്നുന്നു, പലപ്പോഴും ഐഡിയാസ് മാത്രമല്ല അതിന് വേണ്ടി നിലകൊള്ളാനുള്ള ഒരു കറേജും ഇതിനെ കോംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു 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 ക്വാളിറ്റി ആയിട്ട് തോന്നുന്നു. അതേപ്പറ്റി അച്ഛന് എന്താണ് പറയുന്നത്? നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ നമ്മൾ പലരും അന്ന് പലരും പറഞ്ഞ പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ദർ ആർ ഓൾവേസ് കോൺസിക്വൻസസ് ഫോർ ദാറ്റ്. വി ഓൾ നോ ദാറ്റ്. ഇപ്പൊ നമ്മുടെ വീടുകളിൽ പോലും അതെ, നമ്മൾ വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിൻ്റെതായ രൂപത്തിൽ. പക്ഷെ അതൊക്കെ ഒരു ഐ ഓൾവേസ് തിങ്ക് ഇറ്റ്സ് എ ഷോർട്ട് ടൈം തിങ്. പിന്നെ ആ ഒരു സഹനം എടുക്കാൻ, ഇപ്പൊ സി സപ്പോസ് വി ആർ എ ലീഡർ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ലൈഫിൽ ഒരു മിഷൻ ഉണ്ട്, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി വെൻ വി ആർ ട്രൈങ്. ഇപ്പൊ എനിക്കറിയാം നിങ്ങളിൽ കൂടുതൽ പേരും അപ്പനും അമ്മയും ഒക്കെയാണ്. സോ ഹൗ മച്ച് സഫറിങ്സ് ആൻഡ് പെയിൻസ് യു ടേക്ക് ടു ബ്രിങ് സംബഡി ടു എ ലെവൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ മക്കളെ അച്ചീവേഴ്സ് ആയിട്ട് മാറ്റാൻ വേണ്ടി. അപ്പൊ ആ ഒരു പെയിൻ എടുക്കാതെ ഒരിക്കലും വി കനോട്ട് ഹാവ് സക്സസ്. ഇപ്പൊ ഞാന് മരിയനി വർക്ക് ചെയ്യുമ്പോൾ ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് മൈ ചൈൽഡ്, അല്ലെങ്കിൽ എന്റെ ഫാമിലി പോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം കുടുംബത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ദാറ്റ്സ് ഐ വർക്ക്ഡ് ദേർ. അപ്പൊ അതിനുവേണ്ടി ഒരു പെയിൻ എടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ പോലീസിന്റെ മുമ്പിൽ പോയി നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടി വരിക. ഐ റിമെമ്പർ അന്ന് നമ്മൾ നിങ്ങളെല്ലാവരും കൂടി അന്ന് ഹൗ പ്രൊട്ടക്റ്റീവ് വാസ് ഇറ്റ്, അല്ലെങ്കിൽ നമുക്ക് ആ ഇപ്പോൾ ആ വഴി അടഞ്ഞു പോയനെ, നമ്മുടെ ഹോസ്റ്റലിലേക്കുള്ള വഴി മുകളിൽ കൂടെ. അപ്പൊ അത് അന്ന് എല്ലാവരും കൂടി നമ്മൾ നിന്നു. അന്നത്തെ ഒരു അതൊക്കെ നമ്മൾ ചെറിയ കമ്മ്യൂണിറ്റിയാണ്, സോ ഇറ്റ് വാസ് വെരി ഈസി ടു ഇൻസ്പയർ, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കുടിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായിരുന്നു. വി വർ മീറ്റിംഗ് ഈച്ച് അതർ എവറി ഡേ, എവിടെയെങ്കിലും വെച്ച്, ഒന്നെങ്കിൽ പഠിക്കുന്നിടത്ത് വെച്ചാലേ, കിടക്കുന്നിടത്ത് വെച്ചാലേ, ഹോസ്റ്റലിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ കളിക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ച് വിൽ മീറ്റ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വാന്തൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യു ഓൾ സ്റ്റുഡ് വിത്ത് മീ ഇൻ പ്രൊട്ടക്ടിങ് അവർ പ്രോപ്പർട്ടി ആൻഡ് അവർ റൈറ്റ്സ്. പക്ഷെ ആ ഒരു പെയിൻ അത് ഏത് കാര്യത്തിലും എടുത്തേ പറ്റുള്ളൂ. മക്കളെ വളർത്താൻ എടുക്കണം, ഓർഗനൈസേഷനെ വളർത്താൻ എടുക്കണം, എന്ത് കാര്യത്തിനും അൺലെസ് വി ആർ ഏബിൾ ടു ടേക്ക് അപ്പ് ദ പെയിൻ വി വിൽ നെവർ ഏബിൾ ബി ഏബിൾ ടു കോൺട്രിബ്യൂട്ട്. അത് എന്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഐ ആം സോ ഹാപ്പി അബൌട്ട് ദാറ്റ്. അത് സെമിനാരി പരിശീലന കാലത്ത് ആണെങ്കിൽ ഞാൻ എന്റെ കൊച്ചിലെ ക്ലാസ്സിലെ കാര്യം പറഞ്ഞല്ലോ, ക്ലാസ് നമ്മൾ ചോദ്യം ചോദിച്ചോണ്ടിരുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു കോൺസിക്വൻസസ് ഉണ്ട്, ബട്ട് ഇറ്റ് ഇസ് ഗ്രേറ്റ്. നമ്മൾ കുറച്ചാൾ കഴിഞ്ഞിട്ട് ഇതെല്ലാം മുമ്പ് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞ് നിന്നിരിക്കുമ്പോൾ ഇറ്റ്സ് ഗ്രേറ്റ്. പക്ഷെ എനിക്കൊരു സംശയം, യെസ് ബാലു. ഫോർത്ത് പോയിന്റ് ഒക്കെ മതിയായിരുന്നു, പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് പാർട്ണർഷിപ്പ്. അപ്പൊ നമ്മൾ ഈ പാർട്ട്ണർഷിപ്പ് സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്തുള്ള ക്രൈറ്റീരിയ എന്താണ്? ഇപ്പൊ വന്നു വരുന്ന പാർട്ട്ണർ മോശമാണെങ്കിലും നമ്മുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഈ വെഞ്ചറിനെ ബാധിക്കാൻ കാര്യമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നമ്മുടെ ഓർഗനൈസേഷനെ വാല്യൂസുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉള്ള ശേഷികൾ പല വ്യത്യാസങ്ങൾ കാണാം. ഇറ്റ് ഇസ് നോട്ട് ഗോയിങ് ടു ഡാമേജ് അസ്. ഞാൻ എപ്പോഴും എടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ നമ്മൾ ഒരാളുമായിട്ട് പാർട്ട്ണർ ചെയ്യുന്നു, നമ്മുടെ വാല്യൂ സിസ്റ്റം ആയിട്ട് യോജിക്കുക, അല്ലെങ്കിൽ യു ഷുഡ് നെവർ എൻഡർ ദോ ദേ മേ ബി ഏബിൾ ടു കോൺട്രിബ്യൂട്ട്. കാരണം അവരെന്തേലും ഡാമേജ് വേണമെങ്കിലും ചിലപ്പോൾ നമ്മളെ ഇൻഫ്ലിക്ട് ചെയ്യാൻ മാത്രം ശേഷി ഉണ്ടായിരിക്കും. അതേസമയം ഇച്ചിരി ശേഷി കുറവാണ്, നമുക്ക് ഒത്തിരി ഒന്നും കോൺട്രിബ്യൂഷൻ കിട്ടാൻ പോകുന്നില്ല, ബട്ട് വാല്യൂ സിസ്റ്റത്തിൽ ദർ ഇസ് നോ കോൺഫ്ലിക്ട്. ഐ തിങ്ക് വി ക്യാൻ ഓൾവേസ് പാർട്ട്ണർ. അത് ഫ്രണ്ട്ഷിപ്പ് ആയാലും മറ്റ് ബിസിനസ് പാർട്ട്ണർഷിപ്സിലായാലും ദാറ്റ് ഈസ് ഐ ലുക്ക് അറ്റ് ഇറ്റ്. വാല്യൂ കോൺഫ്ലിക്ട് ഉള്ളിടത്ത് ഒരിടത്തും പാർട്ട്ണർഷിപ്പ് പോരുത്. അത് എനിക്ക് തോന്നുന്നു കൊച്ചിലെ തൊട്ടേ നമ്മുടെ അപ്പനമ്മമാർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നതാണ്, നമ്മുടെ കൂട്ടുകാരെ ശ്രദ്ധിക്കണമെന്നുള്ളത്. അതേ കാര്യമാണ് പാർട്ട്ണർഷിപ്പ് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നത്. അച്ഛാ നല്ല ക്ലാസ് ആയിരുന്നു. എനിക്ക് ഇടയ്ക്ക് വെച്ചാണ് എൻട്രി ചെയ്യാൻ പറ്റിയത്, ഓഫീസിൽ നിന്ന് വന്ന് കയറിയതുള്ളൂ. പക്ഷേ അച്ഛൻ പാർട്ണർഷിപ്പിന്റെ കാര്യം പറഞ്ഞപ്പം ഇന്ന് ഇങ്ങനെ കുറച്ച് കോൺഫ്ലിക്റ്റുകൾ, ആക്ച്വലി ഞാനിപ്പോ ബിസിനസ് ചെയ്യാണ് കൊച്ചിയിൽ. അപ്പൊ ഇന്ന് കുറച്ച് പാർട്ണറുമായിട്ട്, അതായത് നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് കുറച്ച് കോൺഫ്ലിക്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി നമ്മള് കൊടുത്തൊരു ഇൻസ്ട്രക്ഷൻ ഇല്ലാണ്ട്, അതായത് കസ്റ്റമറിന്റെ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂട്ടറാണ് ഡെലിവറി ചെയ്ത്, അപ്പൊ അവർ അതിനകത്ത് അഡീഷണൽ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തോണ്ട് ഡെലിവറി ചെയ്തു. അപ്പൊ കസ്റ്റമർ എന്നെ വിളിച്ചെന്ന് ചീത്ത പറഞ്ഞു. അപ്പൊ ആ ഒരു ടെൻഷനിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അതാണ് വാല്യൂ കോൺഫ്ലിക്ട് ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ശരിയാണ്. അപ്പൊ ഇന്ന് അതിങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ട് വന്നപ്പോഴാണ് അച്ഛൻ സെയിം ഇതില് കുറച്ച്. അതെ അതെ, പാർട്ട്ണർഷിപ്പ് എപ്പോഴും പ്രോബ്ലം ഉണ്ട്. കാരണം ഇവനോ ഇപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായ ജീവിതത്തിലെ പാർട്ട്ണറെ തെരഞ്ഞെടുക്കുമ്പോൾ പോലും എത്ര ആലോചിച്ച് തെരഞ്ഞെടുത്താണെങ്കിലും
Sometimes now we fail. We are all human beings. പാർട്ട്ണർഷിപ്പ് ഓർ എവറി ടീമിംഗ് ക്യാൻ ബി സക്സസ്ഫുൾ ടിൽ ദി എൻഡ്. നമ്മൾ വലിയ കോൺഫ്ലിക്ട് ഉണ്ടെന്ന് തോന്നിയാൽ ഇറ്റ്സ് ബെറ്റർ ഗ്രാജുവലി വി സ്റ്റോപ്പ് ഇറ്റ്. ഹൗവർ വി നീഡ് പാർട്ട്നേഴ്സ്. Yes, yes, definitely. Okay, I think Haji, any more questions? I'm sure that almost 70 plus people are there. നമ്മുടെ അരുമിനി കമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അച്ഛൻ ഡേ ടു ഡേ ബേസിൽ നമ്മളെ തുടക്കം മുതൽ അച്ഛൻ തന്നെയാണ് ഇതിൻ്റെ ഫൗണ്ട് ചെയ്തതും ഇതിൻ്റെ എല്ലാം നമ്മൾ അഡ്വൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മളൊരു വലിയൊരു ലാർജർ ഗ്രൂപ്പ് ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരു അലുമിനി നമ്മളൊരു ബിൽഡിംഗ് അച്ഛൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഹൗ ടു ബിൽഡ് തുടക്കം മുതൽ ഒരു കുട്ടിയെ വളർത്തുന്ന പോലെ ഒരു സ്ഥാപനം തുടങ്ങി ആ ഒരു എക്സ്പീരിയൻസ് ചെയ്ത് നമ്മുടെ അലുമിനി കമ്മ്യൂണിറ്റി വി ആർ ബിൽഡിംഗ് ലൈക്ക് ദാറ്റ് ഒരു വളരെ പ്ലാനോടുകൂടി അതിന് ഒരു മെസ്സേജ് ഹൗ ടു നമ്മളിപ്പോൾ അതിനൊന്ന് റീചാർജ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ഈ എൻ്റെ അലുമിനി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അച്ഛൻ എന്താണ് അതിനകത്തൊരു സ്ട്രാറ്റജിക് ആയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാനുണ്ടെങ്കിൽ. എനിക്ക് തോന്നുന്നു അതിനകത്തും നമ്മൾ എല്ലാ പാർട്ട്ണർഷിപ്പിനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അസോസിയേഷൻസിലും എല്ലാവരും നോക്കുന്ന ഒരു കാര്യം വെച്ചാൽ വാട്ട് ഈസ് ഇൻ ഇറ്റ് ഫോർ മീ ഓൾസോ, കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു വേദിയാകാം. എനിക്കെന്ന് പറയുമ്പോൾ അതിനകത്ത് എനിക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളത് മാത്രം, എനിക്കെന്ത് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതും ഒരു പക്ഷേ വൺ ഓഫ് ദി ഇമ്പോർട്ടൻ്റ് തിങ്സ്. അതിലെനിക്ക് വന്ന് ഇങ്ങനെയുള്ള ഷെയറിങ്ങുകൾ ഓക്കെ ഐ ക്യാൻ ബി ഡൂയിങ് ദാറ്റ്. ഇപ്പൊ നമ്മുടെ എനിക്ക് വന്ന് ഒത്തിരി അലുമിനി ലാർജ് നമ്പർ ഈസ് ഹെൽപ്പിംഗ് മരിയൻ സ്റ്റുഡൻസ്. അജിമോൻ സാറും പറഞ്ഞു അവിടെ പോയി ട്രെയിനിങ് കാര്യത്തെ ഒക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വേദികൾ കൂടിക്കൂടി വരുമ്പോൾ ഗ്രാജുവലി ഇറ്റ് വുഡ് ബിക്കം. പിന്നെ അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല, ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അപ്പുറത്തേക്ക് ഒരു സ്ട്രാറ്റജി പെട്ടെന്ന് പറയാൻ എൻ്റെ മനസ്സിലില്ല. ഐ തിങ്ക് വാട്ട് യു ഡു ഇസ് ദ റൈറ്റ് തിങ് ആൻഡ് വി ആർ ഗോയിങ് ഇൻ ദ റൈറ്റ് പാത്ത്. പിന്നെ എവറിതിങ് വിൽ ടേക്ക് ഇറ്റ്സ് ഓൺ ടൈം ടു ഷേപ്പ് അപ്പ്. നമ്മുടെ അലുമിനിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും നല്ലൊരു അലുമിനി അസോസിയേഷൻ ആയിരിക്കണം നമ്മുടെ കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇപ്പം എനിക്ക് ഇവിടെ ഈ സൈമീൻ ജോലി ചെയ്യുമ്പോൾ എനിക്കറിയാം നമ്മുടെ ഒരു പത്തിലൊന്ന് പോലും അലുമിനി അസോസിയേഷൻ സ്ട്രെങ്ത് ഇല്ല ഇവിടെ. കാര്യം എല്ലാവരും തന്നെ ഈ ബാംഗ്ലൂർ ടൗൺ സെൻട്രലായതുകൊണ്ട് ഈ സെൻട്രൽ ലൊക്കേഷനിൽ തന്നെ അവറോൺ അലുമിനി ഒരു പക്ഷേ ഒരു 300-400 പേര് കാണും. പക്ഷേ ഒരു അലുമിനി അസോസിയേഷൻ മീറ്റിംഗ് വിളിച്ചാൽ 25 പേർക്കുള്ളിൽ വരികയില്ല. അത് ഫിലിപ്പ് സാർ നേരിട്ട് വിളിച്ചാൽ പോലും അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും ഒക്കെ കൂടെ പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന പല സ്ട്രാറ്റജികളോട് കൂട്ടി ചേർത്തിട്ട് വി ഗോട്ട് അറൗണ്ട് 50. ദാറ്റ് ഇസ് ദ ലാർജസ്റ്റ് എവർ. അപ്പം നമ്മളൊട്ടും മോശമല്ല. ഐ തിങ്ക് അതിനപ്പുറത്തേക്ക് ഇത്ര പറയാനില്ല. എനിക്ക് ഒരു ചോദ്യം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് തോന്നിയത്, നമ്മുടെ ഇപ്പൊ ഈ പാർട്ടിസിപ്പൻസില് ഒരു നല്ല വിഭാഗം നമ്മുടെ കോളേജിൽ ഇപ്പോഴത്തെ സ്റ്റുഡൻസ് ഉണ്ടാവും. ഒരു സ്റ്റുഡന്റ് ലൈഫില് എവറി ചാൻസ് ദാറ്റ് വിൽ കീപ് ഷോർട്ട് ടൈം ഗോൾസ്. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു സെമിസ്റ്റർ എക്സാം വരുമ്പോൾ വിൽ കീപ് ഓക്കെ സെമിസ്റ്റർ എക്സാം ഒന്ന് ക്ലിയർ ചെയ്യണം, അതല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ എന്ത് ചെയ്യണം, അതല്ലെങ്കിൽ ഒരു 3 വർഷത്തിന് ശേഷം എന്ത് ചെയ്യണം, അതല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യണം എന്നതിനപ്പുറം ഒരു ലോങ് ടേം ഫോക്കസ് ഉണ്ടാവാനുള്ള സാധ്യത സാധാരണ കുറവ് വരാറുണ്ട്. ബിക്കോസ് ദർ ആർ മെനി ഡിസ്ട്രാക്ഷൻസ് ആ ഒരു ഏജ് ഗ്രൂപ്പിലും ആ ഒരു സിറ്റുവേഷനിലും. അതിനെ ഓവർകം ചെയ്ത് നമുക്കൊരു ലോങ് ടേം ഫോക്കസ് ഉണ്ടാവാൻ ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് പറയാനുള്ള എന്നാ വെച്ചാല് അത് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഏറ്റവും അവസാനത്തെ സ്ലൈഡായിട്ട് ഇട്ടിരുന്നത് ജസ്റ്റ് ഷെയറിങ് ഇറ്റ്. അപ്പം അതാണ് ഇട്ടിരുന്നത്. അതോടെ കഴിഞ്ഞ താങ്ക്സ് പറയാം. അപ്പം നമുക്കുണ്ടാകേണ്ട ഒരു ലോങ് ടേം വിഷൻ ഉണ്ടാകണം. ഇപ്പം നമ്മൾ ഒരു പരീക്ഷയ്ക്ക് കോപ്പി അടിച്ച് ജയിച്ചു, ഒരു പരീക്ഷയ്ക്ക് യാദൃച്ഛമായിട്ട് തോന്നുന്നുള്ളത് നമ്മുടെ ജീവിതത്തെ കുറിച്ച് ഒരു മിഷനും വിഷനും ഉണ്ടായി എനിക്ക് ഇന്നതൊക്കെ അച്ചീവ് ചെയ്യണം, ഞാൻ ഇന്ന ലെവലിൽ എത്തണം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു 40s, 50s, 60s സിക്സ്റ്റീസില് ഞാൻ എവിടെ നിൽക്കുന്നു നിൽക്കണം എന്ന് തീർച്ചയായിട്ടും നമ്മൾ ചിന്തിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ പറ്റത്തും. വി മേ ചേഞ്ച് ദ പാത്ത്, വി മേ എക്സ്റ്റെൻഡ് അവർ ഗോൾസ് ഓൾ ദാറ്റ്. പക്ഷേ ഇദ്ദേഹം പറയുന്ന പോലെ, ജെഫ് ബെയോസ് പറയുന്ന ബെസോസ് പറയുന്ന പോലെ, ബി സ്റ്റബേൺ ഓൺ ദ ലോങ് ടേം വിഷൻ.
ആൻഡ് ഫ്ലെക്സിബിൾ ഓൺ ദ ഡീറ്റെയിൽസ്. അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ദാറ്റ് ഈസ് ഹൗ വി ഷുഡ് ഓൾ ട്രൈ. അതിപ്പം കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും എനിക്ക് വന്ന ഇപ്പം എനിക്ക് വന്ന ഒത്തിരി നല്ല ഒരു സമാന പിള്ളേരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം വിദേശത്തേക്ക് പോവുക, അതുകൊണ്ടങ്ങ് നിർത്തുകയാണ്. അതിപ്പോൾ എങ്ങനെ പോകണമെന്ന് പോലും അല്ല, എനിക്കത് വളരെ കുറച്ച് പേരുള്ളൂ. ഇപ്പോൾ പുറത്തേക്ക് ഒരു സ്കോളർഷിപ്പ് മേടിച്ചേ ഞാൻ പോകുള്ളൂ, ഫുൾ സപ്പോർട്ടഡ് ഫണ്ടഡ് സ്കോളർഷിപ്പ് പോകുള്ളൂ എന്ന് ചിന്തിക്കുന്നവരില്ല. ഇപ്പോൾ ലോങ് ടൈം ഗോൾസ് ആബ്സെന്റ് ആണെങ്കിൽ നത്തിങ് വിൽ മോട്ടിവേറ്റ് അസ് മച്ച്, ബിക്കോസ് വിൽ ഓൾവേസ് ഫൈൻഡ് എ ഷോർട്ട് ടൈം ഷോർട്ട് കട്ട് ടു അച്ചീവ് ദ സെയിം ഷോർട്ട് ടൈം ഗോൾസ്. പഠിക്കാതെ തന്നെ പരീക്ഷയ്ക്ക് എങ്ങനെ മാർക്ക് മേടിക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. ഡിസിപ്ലിൻ ആകാതെ തന്നെ എങ്ങനെ ഹോസ്റ്റലിൽ എത്തിക്കണം, ക്ലാസ് എത്തിക്കാതെ തന്നെ എങ്ങനെ ക്ലാസ്. ഇതുപോലെ എപ്പോഴും ഇപ്പം നമ്മുടെ ജോലി ചെയ്യുമ്പോഴാണെങ്കിലും ശമ്പളം അധികം ജോലി ചെയ്യാതെ എങ്ങനെ മേടിക്കാം. വി കാൻ ഓൾവേസ് ഹാവ് ഷോർട്ട് ടൈം ഗോൾസ് അച്ചീവ് ത്രൂ ഷോർട്ട് കട്ട്സ്, പക്ഷേ വി കനോട്ട് അച്ചീവ് അവർ ലോങ് ടൈം ഗോൾസ് അൺലെസ് വി ഹാവ് എ ഫൈൻ കമ്മിറ്റ്മെന്റ്. വേറെ ആരോ ഒരാൾ ഒരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഗുഡ് ഈവനിംഗ് ഫാദർ. ഗുഡ് ഈവനിംഗ്. ഓക്കെ ഫാദർ, എന്റെ പേര് ഫോക്സൺ ആണ്. ഞാൻ മരിയറിൽ എം എസ് ഡബ്ല്യു ആണ് പഠിച്ചിരുന്നത്. ഓക്കെ, അച്ഛനെ കാണാൻ കഴിഞ്ഞ സന്തോഷം. അപ്പൊ എന്റെ ഒരു ചെറിയ ചോദ്യം, ഞാനിപ്പോ ഒരു മാർക്കറ്റിംഗ് സെക്ഷനിലെ വർക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മൾക്കിപ്പോ അച്ഛൻ പറഞ്ഞ പോലെ ഒരു ടീമിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഡിസിഷൻസ് എടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ ഇതിൽ കൂടുതലും ഒരു ടോപ്പ് ടു ഡൗൺ ഒരു രീതിയിലാണ് നമ്മുടെ ഫേമിൽ ഇപ്പോൾ ഡിസിഷൻസ് പോകുന്നത്. അപ്പൊ പലപ്പോഴും ഈ ബോട്ടം എന്ന് വെച്ചാൽ ഈ മാർക്കറ്റിംഗിനുള്ള ഒരു സെക്ഷൻ നമ്മൾ പറയുമ്പോൾ ഒരു കൺവിൻസ്ഡ് ആകാറുണ്ട്. അപ്പൊ ഒരു വലിയൊരു കാലയളവ്, ചിലപ്പോൾ ഒരു 6 മാസം 7 മാസമോ കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് പിന്നെ ഒരു ചേഞ്ച് വരുന്നത്. പലപ്പോഴും റെപ്പറ്റീഷൻ വരാറുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഐഡിയ നമ്മുടെ കമ്പനിയിലേക്ക് വെക്കുമ്പോൾ എങ്ങനെ നമുക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റും, ഇത്ര ഒരു ഡ്യൂറേഷൻ നമുക്ക് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നുള്ള ഒരു ടിപ്പ് കിട്ടിയിട്ടുള്ളായിരുന്നു. അത് ആ കാര്യത്തിൽ ഒരു പക്ഷെ ഞാനും വളരെ മോശമായിരിക്കും. ഈ പറഞ്ഞപോലെ ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. ഇപ്പൊ നമ്മുടെ ചില ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്നവർ നമ്മൾ പറയുന്ന ആശയമായിരിക്കും ഏറ്റവും ശരിയെങ്കിലും അത് അംഗീകരിക്കണമെന്നില്ല. പിന്നെ എല്ലാവരുടെയും എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയത്, ഞാൻ പണ്ട് ചെയ്ത പണ്ടത്തരങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഐ കുഡ് ഹാവ് ഡൺ ബെറ്റർ. ഈ പൈഗാഡ് ആക്ച്വലി അണ്ടർസ്റ്റുഡ് അവരുടെ പ്രിഫറൻസ്, ബീങ് ഇൻ ദയർ ഷൂസ് എന്ന് പറയുന്നത്. ഇപ്പം ഏത് കാര്യമാണെങ്കിലും ചിലർ അംഗീകരിച്ചേക്കും ഇഫ് ഇറ്റ് ഇസ് സെഡ് ഇൻ എ പർട്ടിക്കുലർ വേ അല്ലെങ്കിൽ ത്രൂ സംബഡി. ഇപ്പൊ നമ്മൾ തന്നെ പറയണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ ഈ വിധത്തിൽ തന്നെ അത് അവതരിപ്പിക്കണമെന്ന് നിർബന്ധമില്ല എന്നൊക്കെ നമ്മൾ വെച്ചാൽ ഒരു പക്ഷേ ഐ ഡോണ്ട് നോ ബിക്കോസ് ഐ എം ഓൾസോ നോട്ട് വെരി സക്സസ്ഫുൾ ഇൻ ദാറ്റ്. എനിക്ക് തോന്നുന്നത് എനി എ ടൈം ക്യാൻ വിൻ. എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ തന്നെ തീറ്റ് നോക്കാറുണ്ട്. ചിലപ്പോൾ ഞാനത് അത് കൃത്യം അങ്ങനെ അല്ലാതെ വേറെ രീതിയിൽ ഒരു അവസരം നോക്കിയിരുന്നിട്ട് മറ്റൊരു ആശയം ഉണ്ടെങ്കിൽ ഓടി ചെന്നങ്ങ് അവതരിപ്പിക്കുക. ഇവിടെ ആകുമ്പോൾ ഞാൻ ഇച്ചിരി ഐ ആം ടേക്കിംഗ് കെയർ, ഞാൻ അതിൻ്റെ ഒരു സമയവും വട്ടവും കാലവും ആളെയും ഒക്കെ നോക്കി വെച്ചിട്ട് വേറൊന്നിൻ്റെ ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു കാര്യത്തെ പറഞ്ഞ് നല്ലൊരു മൂടി കൊണ്ടുവന്നിട്ടൊക്കെ അങ്ങ് അവതരിപ്പിച്ചു. സോ ദാറ്റ് ഇറ്റ് ബിക്കംസ് ഈസി. അത് അങ്ങനെ സെല് ചെയ്യുന്ന അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ബട്ട് ഐ ഡോണ്ട് സേ ഇറ്റ്സ് ഓൾവേസ് ഹെൽപ്ഫുൾ. സംസ് ഒരു പ്രശ്നം കൂടി, നമ്മളിപ്പോ ഒരു ഫാദർ പറഞ്ഞു വാല്യൂ സിസ്റ്റത്തിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ ഒരു കമ്പനിയെ നമ്മൾ അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളൊരു പാർട്ണർഷിപ്പിൽ വരുമ്പോൾ മെയിൻ ആയിട്ട് നമുക്കൊരു കോർ വാല്യൂ സിസ്റ്റം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു സംഭവം പാകണം തോന്നുന്നുണ്ടോ, നമുക്കത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജസ്റ്റ് അവോയ്ഡ് ചെയ്യേണ്ട ഏതെങ്കിലും മീൻസ് ഒരു അതർ കമ്പനിയുടെ ഒരു വാല്യൂ സിസ്റ്റം കൂടി പറയണമെങ്കിൽ വലിയ ഉപകാരമാണ്. വളരെ നല്ലൊരു ഒരു പോയിന്റ് ആണ് ഫാദർ പറഞ്ഞത്. ഞാൻ പറഞ്ഞ എത്തിക്കൽ ബിഹേവിയേഴ്സ് ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റത്തില്ല ഇൻ ദ ലോങ് റൺ. ദാറ്റ്സ് വാട്ട് ഐ സി. ഇപ്പൊ ഇവിടെ വന്ന ടാറ്റയുടെ മുത്തുരാം, ഹു വാസ് റിപ്പോർട്ടിംഗ് ടു ഏർലിയർ ടെൽക്കോയുടെ, സോറി ടാറ്റ സ്റ്റീലിന്റെ ഉണ്ടായിരുന്ന ആളാണ് റിപ്പോർട്ടിംഗ് ഡയറക്ടർ ടു രത്തൻ ടാറ്റ. അതേ ഞാൻ പറയായിരുന്നു, ടാറ്റ കമ്പനി 1700 കോടി ഒറീസ തീരത്ത് മുടക്കി കഴിഞ്ഞിട്ട് അവിടുത്തെ ടർട്ടിൽസിന് ജീവനാശം സംഭവിക്കുമെന്ന് പറഞ്ഞ അവിടെ എല്ലാം എഴുതി. ടാറ്റ രത്ത ടാറ്റ ടോൾഡ് പേഴ്സണലി മൈൻഡ് ഇറ്റ്. അപ്പം പറഞ്ഞു, ഓൾറെഡി വി ഹാവ് സ്പെൻഡ് ദിസ് മച്ച് മണി, ഹാസ് ഗിവൻ അസ് പെർമിഷൻ, എവരിതിങ് ഈസ് ഓക്കെ, എൻവയോൺമെന്റ് ക്ലിയറൻസ്, എവരിതിങ് ഈസ് ആറ്റ് നത്തിങ് ഡൂയിങ്. ഇഫ് യു വാണ്ടഡ് ടു പ്രൊസീഡ് എനിത്തിങ് മോർ, പ്രൂവ് ബിഫോർ മീ ദാറ്റ് ഇറ്റ് വിൽ നോട്ട് എഫക്ട്. അതിന് വേണ്ടി സ്റ്റഡീസിനെ വെച്ചിട്ട് അല്ലെങ്കിൽ 1700 crores, I don't know.
അതാണ് ടാറ്റയുടെ ഒക്കെ ഒരു എത്തിക്കൽ ബിഹേവിയർ എന്ന് പറയുന്നത്. എത്തിക്കൽ ബിഹേവിയർ ഇല്ലെങ്കിൽ ലോങ് റണ്ണിൽ ആർക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്ന അത് വ്യക്തിയായിരുന്നു ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അത് നോക്കാം, ആർ ദേ യൂസിങ് ഷോർട്ട് കട്ട്സ്? ഷോർട്ട് കട്ട്സ് സംടൈംസ് ഐ വിൻ ബട്ട് നോട്ട് ഇൻ ദ ലോങ്. ഓക്കെ, നമ്മുടെ പ്രോഗ്രാമിന്റെ നമ്മൾ ഓൾമോസ്റ്റ് ഓൺ ടൈം ആണ്. അപ്പോൾ ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്ന് കരുതാം. എന്നാലും സമയപരിമിതി ഉള്ളത് കൊണ്ട് നമ്മൾ പ്രോഗ്രാമിന്റെ അവസാന സെഷനിലേക്ക് കടക്കുന്നു. ആൻഡ് ദാറ്റ്സ് എ വോട്ട് ഓഫ് താങ്ക്സ് മരിയൻ അലുമിനിയം അസോസിയേഷൻ കരിയർ ആൻഡ് പേഴ്സണൽ ഡെവലപ്മെന്റ് ടീം ഡയറക്ടർ ചിങ്കിൾ ഇബ്രാഹിമിന് വോട്ട് ഓഫ് താങ്ക്സ് ആയി ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട റോയിച്ച, ഒരു 20-22 വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ്റെ ഒരു ക്ലാസ് ഇങ്ങനെ അടുത്ത് കേൾക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അന്നും ഇന്നും ഒരു കാര്യം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അന്ന് ഞങ്ങളോട് സംസാരിക്കുമ്പോഴുള്ള അതേ സിൻസിയറിറ്റിയിൽ തന്നെ അച്ഛൻ ഇപ്പോഴും ഞങ്ങളോട് സംസാരിക്കുന്നത്. സോ ദാറ്റ് ആ ഒരു കമ്മിറ്റ്മെൻ്റ് അച്ഛൻ ഇന്ന് പ്രത്യേകം പറഞ്ഞിരുന്നാണ്, അച്ഛൻ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ റോയിച്ചിന് നന്ദി പറയുന്നു. നമുക്ക് എന്നും ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് കോളേജിന്റെ പ്രിൻസിപ്പൾ പ്രൊഫസർ ഡോക്ടർ അജിമോൻ ജോർജ്. അജിമോൻ സാറിന്റെ ഇവൻ ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ഒരു ഹോസ്റ്റൽ വാർഡനായിരുന്നു. ആ സമയത്തും ഞങ്ങളുടെ പഠനത്തിനൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ട് ചെയ്തൊരു സാറ്. ഇന്നും സാറുമായിട്ട് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നത് വലിയൊരു സന്തോഷമാണ്. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഇന്ന് സാറിന്റെ പ്രസൻസിനും സാറിന്റെ വാക്കുകൾക്കും എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. താങ്ക് യു ടിങ്കുൾ, താങ്ക് യു. നമ്മോടൊപ്പം ഇന്ന് പങ്കെടുക്കുന്ന നമ്മുടെ അധ്യാപകർ, ഞാൻ പ്രത്യേകം ഓർക്കുന്നു ജോഷി സാറ്, കമ്മ്യൂണിക്കേഷനൊക്കെ സ്റ്റുഡൻസിന്റെ ഇടയിലേക്ക് എത്തിക്കാനൊക്കെ സാർ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പറ്റും. ഒപ്പം നമ്മുടെ ഇന്ന് നമ്മോടൊപ്പം ഉള്ള എല്ലാ ഫാക്കൽറ്റി മെമ്പേഴ്സിനും നമ്മുടെ ടീച്ചേഴ്സിന് അവരെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. ഈ ഒരു പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത നമ്മുടെ അലുമ്നി അസോസിയേഷൻ മെമ്പേഴ്സ് പ്രസിഡന്റ് നെൽസൺ, ബാലു, അജീവ് വർഗീസ്, മെൽബി, ജ്യോതി, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീം മെമ്പേഴ്സ്, മാക് ഗവേണിംഗ് ബോർഡ് മെമ്പേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഹൃദയത്തിൽ നിന്ന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രോഗ്രാമിൽ ആദ്യ അവസാനം പങ്കെടുത്ത പ്രധാന നമ്മുടെ അലുമ്നി മെമ്പേഴ്സ്, സ്റ്റുഡൻസ്, മറ്റെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അച്ഛൻ നൽകിയ ഈ സന്ദേശം നമുക്ക് നമ്മുടെ ലൈഫിൽ ലോങ് റണ്ണിൽ വലിയ പ്രയോജനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു. താങ്ക് യു ഓൾ, താങ്ക് യു സോ മച്ച്. എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഒരു മിനിറ്റ് പോലെ ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് താങ്ക് യു. ഒട്ടും ഇരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വെബിനാർ ഇപ്പോൾ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും മരിയൻ അലുമിനിയം അസോസിയേഷൻ കരിയർ വിംഗിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. പ്രതീക്ഷയോടെ താങ്ക് യു. ഹൈ ഗുഡ് നൈറ്റ്.